रमन्ति च तेषां सततयुक्तानां भजतां प्रीतिपूर्वकं ददामि बुद्धियोगं तं येन माम् उपयान्ति ते तेषामेवानुकम्पार्थम् अहमज्ञानमजं तमः नाशयान्नावस्तो दीपेन भासता। श्रीकृष्णार्पणमस्तु। हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्ण माताजी प्रणाम। हरे कृष्णा प्रणामम। ओम नमो हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्णा निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं विपद भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठकी। कृष्णाय वासुदेवाय देवकी नंदनाय च नंदगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्ण माताजी प्रणामम। ഹരേ കൃഷ്ണ. हरे कृष्ण हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण। ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് രണ്ടാമത്തെ അധ്യായത്തില് 28-29 ശ്ലോകത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. ഇപ്പൊ അതെ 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 അതില് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്? ഭഗവാൻ ഈ രണ്ട് ശ്ലോകങ്ങളിലും ശ്രീകൃഷ്ണ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് സ്ഥിരീകരിക്കുന്നു ഭഗവാൻ എന്ന്. അപ്പൊ ഭഗവാന് എല്ലാ തരത്തിലും പറയാണ് അല്ലെ. എന്താ പറഞ്ഞത് ഇവിടെ? വാസുദേവ പരം ദേവ എന്തെന്നാ പറഞ്ഞ ശ്ലോകം? വാസുദേവ പരം പരാമഖാഹ വാസുദേവ പരായോഗ വാസുദേവ പരാക്രിയ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപാഹ വാസുദേവ പരോ ധർമ്മ വാസുദേവ പരാഗതിഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവ പരാ വേദ വാസുദേവ പരാമകഃ വാസുദേവ പരായോഗ വാസുദേവ ദേവ പരോ ധർമ്മ വാസുദേവ പരാഗതിഃ. വായിക്കുന്നു. വാസുദേവ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത് ഇവിടെ? വാസുദേവനാണ് അല്ലെ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവ കൃഷ്ണനാണ് ആരെന്ന് പറയുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. എല്ലാ ജ്ഞാനത്തിന്റെയും പൊരുൾ ഭഗവാനാണ്. പിന്നെ എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം ഭഗവാനാണ്. പിന്നെ എല്ലാതും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെന്താ പറഞ്ഞത്? പരം മഖ, പരം യോഗ, പരം ക്രിയ, പരം ജ്ഞാനം, പിന്നെ തപ. എല്ലാ തപസ്സുകളുടെയും നിഷ്ഠകളുടെയും ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്.
ധർമ്മം, പരമമായ ധർമ്മം ഭഗവാന്റെ സേവനമാണ്. എല്ലാതും ഭഗവാനുമായിട്ട് തന്നെയാണ് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇതില് നമ്മള് 170 പേജ് വരെയല്ലേ എടുത്തത്? ഇനി അടുത്ത വസുദേവൻ യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. ഇവിടം തൊട്ട് തുടങ്ങണം. അപ്പൊ അടുത്തത് എന്താ പറഞ്ഞത്? വാസുദേവൻ, ഹരേ കൃഷ്ണ. വാസുദേവൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. മുമ്പ് വിശദമാക്കിയതുപോലെ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷൻ സ്വയം അസംഖ്യം രൂപങ്ങളിൽ വിസ്തൃതമാകുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞിരിക്കുന്നത് പോലെ ഭഗവാൻ ആരാന്ന പറയുന്നത്? വാസുദേവൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് വാസുദേവൻ എന്ന് പറയുന്നത്. മുമ്പ് വിശദമാക്കിയതുപോലെ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷൻ സ്വയം അസംഖ്യ രൂപങ്ങളിൽ വിസ്തൃതമാകുന്നു. പല രൂപത്തിൽ ഭഗവാൻ സ്വയം വിസ്തൃതമാകുന്നു എന്ന് പറയാം. അപ്രകാരമുള്ള വിസ്തരണങ്ങൾ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളിലാണ് സാധ്യമാകുന്നത്. അപ്പൊ ഭഗവാന്റെ പല പല ശക്തികളിലായിട്ടാണ് ഭഗവാന്റെ ഓരോ രൂപവിസ്തരണങ്ങള് സാധ്യമാകുന്നത്. ഭഗവാന്റെ ശക്തികൾ ബഹുവിധങ്ങളാകുന്നു. മാത്രവുമല്ല ഭഗവാന്റെ ആന്തരിക ശക്തികൾ ശ്രേഷ്ഠവും ബാഹ്യശക്തികൾ കീഴ്ത്തരവുമാകുന്നു. അപ്പൊ ഭഗവാന്റെ പല പല ശക്തികളിലാണ് എന്ത് നടക്കുന്നത്? ഭഗവാന്റെ ഈ രൂപവിസ്തരണങ്ങള് നടക്കുന്നത്. പിന്നെ ഭഗവാന്റെ ആന്തരിക ശക്തി എന്ന് പറയുന്നത് ശ്രേഷ്ഠമായിട്ടുള്ളതും ബാഹ്യശക്തി എന്ന് പറയുന്നത് കീഴ്ത്തരം ശക്തിയുമാണ്. ഭഗവത്ഗീത 7-ാം അധ്യായം 4-6 ശ്ലോകങ്ങളിൽ അവയെ പരാപ്രകൃതി എന്നും അപരാപ്രകൃതി എന്നും വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തികളെ പരാപ്രകൃതി അല്ലെങ്കിൽ അപരാപ്രകൃതി, അല്ലെങ്കിൽ ഉത്കൃഷ്ട ശക്തി അല്ലെങ്കിൽ അധമ ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആകയാൽ ആന്തരിക ശക്തിയാൽ സംഭവ്യമാകുന്ന ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ വിസ്തരണങ്ങൾ ശ്രേഷ്ഠ സ്വരൂപങ്ങളും ബാഹ്യശക്തിയാൽ സംഭവിക്കുന്ന വിസ്തരണങ്ങൾ ഗുണപരമായി അപ്രധാന സ്വരൂപങ്ങളാകുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ശക്തികളിൽ ഒന്ന് ഉത്കൃഷ്ട ശക്തി, രണ്ടാമത്തത് അധമ ശക്തി, പരാപ്രകൃതി അല്ലെങ്കിൽ അപരാപ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി കൊണ്ട്, അതായത് ആന്തരിക ശക്തിയാൽ സംഭവിക്കുന്ന ഭഗവാന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിസ്തരണങ്ങൾ എങ്ങനെയാണ്? അത് ശ്രേഷ്ഠ സ്വരൂപങ്ങളാണ്. ഭഗവാന്റെ സ്വയം വിസ്തരണങ്ങളാണ്. അതെല്ലാം ഇങ്ങനെയാണ്, ശ്രേഷ്ഠ സ്വരൂപങ്ങളാണ്. എന്നാൽ ബാഹ്യശക്തിയാൽ സംഭവിക്കുന്ന വിസ്തരണങ്ങൾ ഗുണപരമായി അപ്രധാന സ്വരൂപങ്ങളാകുന്നു. അപ്പൊ ഗുണപരമായിട്ട് അപ്രധാന സ്വരൂപങ്ങളാണ് എന്ത്? ബാഹ്യശക്തിയിൽ സംഭവിക്കുന്ന വിസ്തരണങ്ങൾ. ജീവസത്തകളും ഭഗവാന്റെ വിസ്തരണങ്ങളാകുന്നു. അപ്പൊ ജീവാത്മാക്കളും ഭഗവാന്റെ വിസ്തരണങ്ങൾ തന്നെയാണ്. ഭഗവാന്റെ ആന്തരിക ശക്തികളാൽ വിസ്തൃതമായ ജീവസത്തകൾ നിത്യ മുക്താത്മാക്കളാകുന്നു. അപ്പൊ ഭഗവാന്റെ ആന്തരിക ശക്തിയില് ജീവാത്മാക്കള് ഭൗതിക ലോകത്തുണ്ടാവും, ആത്മീയ ലോകത്തുണ്ടാവും. ആത്മീയ ലോകത്തിലേക്ക് എപ്പോഴാ ജീവാത്മാക്കൾ എത്തുന്നത്? മരണശേഷം എല്ലാവരും എത്തുവോ? വേണ്ടിയുള്ള യത്നത്തിലല്ല നമ്മളിങ്ങനെ. അപ്പൊ പൊതുവെ എന്താ പറയാ? പരിപൂർണത നേടിയവർ അല്ലെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ആ പൂർണ്ണത നേടിയവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ ആന്തരിക ലോകത്തിലേക്ക്, നമ്മൾ പറഞ്ഞ ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോ എന്താ പറഞ്ഞത്? അപ്പൊ ജീവസത്തകള്, ജീവാത്മാക്കൾ, അപ്പൊ ഭൗതിക ലോകത്തുണ്ടാവുന്ന ജീവാത്മാക്കള് എങ്ങനെയായിരിക്കും? ബദ്ധാത്മാക്കളായിരിക്കും അല്ലെ? അത് മുക്തി നേടുമ്പോഴാണ് എവിടേക്ക് എത്തുന്നത്? ആത്മീയ ലോകത്തേക്ക് എത്തുന്നത്. അപ്പൊ ആത്മീയ ലോകത്തിൽ ഉണ്ടാകുന്ന ജീവാത്മാക്കൾ എങ്ങനെയായിരിക്കും? മുക്താത്മാക്കളായിരിക്കും. അത് മുക്തി കിട്ടിയതിന് ശേഷമായിരിക്കും എവിടെ വരുന്നത്? മുക്താത്മാക്കളായിരിക്കും ആത്മീയ ലോകത്തിൽ വരുന്നത്. അതേസമയം ഭൗതിക ശക്തികളാൽ വിസ്തൃതമായവർ ശാശ്വത ബദ്ധാത്മാക്കളാണ്. ആകയാൽ സമസ്ത ജ്ഞാന സംവർദ്ധനയും തപസ്യകളും യജ്ഞങ്ങളും കർമ്മങ്ങളും നിശ്ചയമായും നമ്മിൽ പ്രവർത്തിക്കുന്ന സ്വാധീന ശക്തിയുടെ സ്വഭാവത്തെ ലക്ഷ്യം വച്ചുള്ളതാകണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും, എല്ലാ യജ്ഞങ്ങളും, എല്ലാ തപസ്സുകളും എല്ലാം എങ്ങനെയായിരിക്കണം? ഭഗവാനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം. നിലവിൽ നാം എല്ലാവരും ഭഗവാന്റെ ബാഹ്യശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നു. നിലവിൽ നമ്മളൊക്കെ നിയന്ത്രിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ബാഹ്യശക്തിയിലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. സ്വാധീന ശക്തിയിൽ
സ്വാധീന ശക്തിയിൽ നിയന്ത്രിക്കപ്പെടുന്നു. സ്വാധീന ശക്തിയിൽ മാറ്റം വരണമെങ്കിൽ നിശ്ചയമായും ആത്മീയ ശക്തി വർദ്ധിപ്പിക്കണം. അപ്പൊ ഈ ബാഹ്യശക്തിയാലാണ് നമ്മള് എല്ലാവരും നിയന്ത്രിക്കപ്പെടണം. അതിൽ നമുക്ക് മാറ്റം വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ സ്വാധീന ശക്തി എന്താക്കി മാറ്റണം? ആത്മീയ ശക്തിയായിട്ട് വർദ്ധിപ്പിക്കണം. അപ്പോഴാണ് നമ്മൾ എന്തിലേക്ക് മാറുന്നത്? ഈ ബാഹ്യശക്തിയുടെ പിടിയിൽ നിന്ന് നമ്മൾ ആത്മീയമായ ശക്തിയിലേക്ക് നമ്മൾ എത്തുന്നത്. മഹാത്മാക്കൾ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ നിരതരായവർ ആന്തരിക ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ മഹാത്മാക്കള് അല്ലെങ്കിൽ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവര് ഏത് ശക്തിയുടെ നിയന്ത്രണത്തിലാണ്? ആന്തരിക ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. തൽഫലമായി അത്തരം വിശാല മനസ്കരായ ജീവാത്മാക്കൾ യാതൊരു വ്യതിയാനവും കൂടാതെ ഭഗവത് സേവനത്തിൽ സദാ വ്യാപൃതരായിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തില് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വിശാല മനസ്കരായ ജീവാത്മാക്കള് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവത് സേവനം, സദാ ഭഗവത് സേവനത്തില് വ്യാപൃതരായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാവണം ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഭഗവാന്റെ സേവനമായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം. മാത്രമല്ല സർവ്വവേദ സാഹിത്യങ്ങളുടെയും നിർണയം ഇതാകുന്നു. അപ്പൊ എല്ലാ വേദസാഹിത്യങ്ങളുടെയും നിർണയം എന്ത് തന്നെയാണ്? ഇത് തന്നെയാണ്. എല്ലാ വേദസാഹിത്യങ്ങളുടെയും നിർണയം എന്ന് പറയുന്നത് ഏത്? ഭഗവാന്റെ സേവനം. ഭഗവത് സേവനമായിരിക്കണം നമ്മുടെ പരമമായിട്ടുള്ള ലക്ഷ്യം. മാത്രമല്ല സർവ്വവേദ സാഹിത്യങ്ങളുടെയും നിർണയവും ഇത് തന്നെ. അതീന്ദ്രിയ ജ്ഞാനത്തെ സംബന്ധിച്ച് ശുഷ്കമായ ദർശനങ്ങളെ കുറിച്ചോ അഥവാ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മങ്ങളെ കുറിച്ചോ നിശ്ചയമായും ആരും വ്യാകുലപ്പെടേണ്ടതില്ല. അപ്പൊ അതീന്ദ്രിയമായ ജ്ഞാനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ശുഷ്കമായ ദർശനത്തെ കുറിച്ച് അഥവാ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മങ്ങളെ കുറിച്ചൊന്നും ആരും വ്യാകുലപ്പെടേണ്ടതില്ല. നിശ്ചയമായും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ ഏവരും സ്വയം ഏർപ്പെടുന്നു. അപ്പൊ നിശ്ചയമായിട്ടും എന്താ ചെയ്യണേ? ഭഗവാന്റെ സേവനത്തിൽ, അതീന്ദ്രിയമായ ഭക്തിയുത സേവനത്തിൽ, പ്രേമയുത സേവനത്തിൽ എല്ലാവരും സ്വയം ഏർപ്പെടാണ്. ഭൗതിക ലോകത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളിൽ ഭഗവാന്റെ വിഭിന്ന കരങ്ങൾ എന്ന പോലെ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത ദേവന്മാരെയും ആരും നിശ്ചയമായും ആരാധിക്കേണ്ടതില്ല. അപ്പൊ ഭഗവാന്റെ ഭഗവാന്റെ വിഭിന്ന കരങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന, അതായത് ഭഗവാന്റെ സഹായികളായിട്ടുള്ള ദേവി ദേവന്മാരെയൊന്നും ആരും നിശ്ചയമായും വ്യത്യസ്ത ദേവന്മാരെ ആരും ആരാധിക്കേണ്ട ആവശ്യമില്ല. അവയൊക്കെ തന്നെ ഭഗവാന്റെ വാസുദേവന്റെ വിഭിന്ന സഹായ ഹസ്തങ്ങളാകുന്നു. അപ്പൊ അവരെല്ലാവരും എന്താണ്? ഭഗവാന്റെ തന്നെ സഹായ ഹസ്തങ്ങളാണെന്നാണ് പറയുന്നത്. എല്ലാ ദേവന്മാരും ഭഗവാന്റെ സഹായ ഹസ്തങ്ങളാണ്. അപ്പൊ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ആർക്കും കൂടി കിട്ടാണത്, അവർക്കും കൂടി കിട്ടാണ് ചെയ്യുന്നത്. എവിടെ എത്തിയത്? ശിവന്റെയും ദേവന്മാരുടെയും പട്ടികയിലാണ്. ശിവനും ദേവന്മാരുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് പറയാം, അത് വായിക്കണം. ശിവനെയും ദേവനെയും നിശ്ചയമായും ഭഗവാൻ ഏർപ്പെടണം. അവയൊക്കെ തന്നെ വാസുദേവന്റെ വിഭിന്ന ഹസ്തങ്ങളാകുന്നു അടിയിലല്ലേ. ശിവന്റെ ബ്രഹ്മാവിന്റെ പട്ടികയിലാണ് ഉൾപ്പെടുന്നത്. ശിവനെയും ബ്രഹ്മാവിനെയൊക്കെ എവിടെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ദേവന്മാരുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വിഷ്ണു ഭഗവാനെ അഥവാ വാസുദേവനെ സദാ അതീന്ദ്രിയ തലത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനെ എവിടെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? അതീന്ദ്രിയ തലത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പക്ഷെ ബ്രഹ്മാവിനെയും മഹാദേവനൊക്കെ എവിടെയാണ്? ദേവന്മാരുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭൗതിക ലോക സത്വഗുണം സ്വീകരിക്കുമ്പോഴും ഭഗവാൻ സർവ ഭൗതിക പ്രകൃതിക്കും അതീന്ദ്രിയനായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭൗതിക ലോകത്ത് സത്വഗുണം സ്വീകരിക്കുമ്പോഴും ഭഗവാൻ എങ്ങനെയാണ്? സർവ ഭൗതിക പ്രകൃതിക്കും അതീന്ദ്രിയനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സുവ്യക്തമായി അക്കാര്യത്തെ താഴെ പ്രതിപാദിക്കുന്ന ദൃഷ്ടാന്തം തെളിയിക്കും. അതിന് നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിലുള്ളൊരു ഉദാഹരണം പറയാണ്. എന്താണ്? കാരാഗൃഹത്തിൽ കുറ്റവാളികളും ജയിലധികാരിയുമുണ്ട്. കാരാഗൃഹത്തിലെ കുറ്റവാളികളും ഉണ്ടാവും, ജയിലധികൃതരും ഉണ്ടാവും അല്ലെ. മാത്രമല്ല അവർ ഇരുവരും രാജാനു ശാസനകളാൽ നിയന്ത്രിക്കപ്പെടുന്നവരാണ്. അപ്പൊ ആ സ്ഥലത്തെ രാജാവിന്റെ ആജ്ഞകൾക്കനുസരിച്ച്
നിയന്ത്രിക്കുന്നവരാണ് എന്ത് ഈ കാരാഗൃഹങ്ങളെല്ലാം തന്നെ. അപ്പൊ അതെല്ലാവർക്കും ബാധകമാണ് അതിലെടുത്ത നിയമങ്ങളെല്ലാം. എന്നാൽ ജയിൽ സന്ദർശിക്കുന്ന രാജാവ് ജയിലിലെ നിയമങ്ങൾക്ക് അതീതനായി വർത്തിക്കുന്നു. പക്ഷെ ഇപ്പൊ ഈ ജയിലിൽ ഇടയ്ക്ക് ആര് സന്ദർശിക്കാം? രാജാവ് സന്ദർശിക്കാം. പക്ഷെ രാജാവിന് ഈ നിയമങ്ങളൊന്നും ബാധകമായിരിക്കില്ല. രാജാവ് ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനാണ് നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ ആ നിയമങ്ങൾ ആർക്ക് ബാധകമല്ല? രാജാവിനൊരിക്കലും ബാധകമല്ല. രാജാവിന് ആ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല. അതിനതീതനായിട്ടാണ് ആര് വർത്തിക്കുന്നത്? രാജാവ് വർത്തിക്കുന്നത്. രാജാവ് കാരാഗൃഹ നിയമങ്ങൾക്ക് സദാ അതീന്ദ്രിയൻ എന്ന പോലെ ഭഗവാൻ ഭൗതിക ലോക നിയമങ്ങൾക്ക് സദാ അതീതനാണ്. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ രാജാവിന് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല. അതേപോലെ തന്നെയാണ് ഭഗവാനും. ഭഗവാൻ എന്താണ്? ഈ ഭൗതിക ലോകത്തിലെ ഈ നിയമങ്ങൾക്ക് അതീതനായ ഭഗവാൻ ഇതൊന്നും ബാധകമല്ല എന്നുള്ളത് പറയാണ്. ശ്രീകൃഷ്ണ ശ്ലോകം 30. സ ഏവേതം സസർജാഗ്രേ ഭഗവാനാത്മമായയാ സദസാ ധൃപയാ ശാസൗ ഗുണമയ്യാ ഗുണോ വിപുഃ. സ ഏവേദം സസർജാഗ്രേ ഭവനാത്മാത്മമായയാ സദാ സാ ധ്രുപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിപുഃ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഭഗവതേ വാസുദേവായ സസർജാഗ്രേ ഭഗവാനാത്മവേദം സസർജാഗ്രേ ഭഗവാനാത്മയാ സസദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിപുഃ. സദസദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിപുഃ. ഹരേ കൃഷ്ണ. എന്താ പറയുന്നത്? സ ഏവേദം സസർജാഗ്രേ ഭവനാത്മാ മായയാ സദാ സദ്രൂപയാ ചാസൗ ഗുണമയ്യാ ഗുണോ വിപുഃ. സ അത് ഏവ നിശ്ചയമായും ഇതം ഈ സസർജ സൃഷ്ടിച്ചു അഗ്രേ മുൻപ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ആത്മമായ സ്വശക്തിയാൽ സത് കാരണം അസത് അനന്തരഫലം രൂപയ രൂപങ്ങളാൽ ച അസൗ അതേ ഭഗവാൻ ഗുണമയ ഭൗതിക പ്രകൃതി ഗുണങ്ങളാൽ അഗുണ സർവാതിശായിയായ അതീന്ദ്രിയമായ വിപുഃ പരമാത്മാവ് അഥവാ ഭഗവാൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ഭൗതിക സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭൗതിക സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവൻ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ആന്തരിക ശക്തിയാൽ കാര്യകാരണ ശക്തികളെ സൃഷ്ടിച്ചു. അപ്പൊ ഭൗതിക സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാന്റെ സർവാതിശായിയായ ആന്തരിക ശക്തിയുടെ സഹായത്താല് എന്താണ് കാര്യകാരണ ശക്തികളെ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഭൗതിക പ്രപഞ്ച സൃഷ്ടിക്ക് ആവശ്യമായ കാരണഭൂതവും ഫലദായകവുമായ ശക്തികൾ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെടുകയാൽ ഭഗവാന്റെ സ്ഥാനം സദാ അതീന്ദ്രിയമാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏശാത്തവനാണ് ഭഗവാൻ. ഭഗവാന്റെ അസ്തിത്വം, രൂപം, പ്രവർത്തികൾ, പരിച്ഛദങ്ങൾ എന്നിവയെല്ലാം ഭൗതിക സൃഷ്ടിക്ക് മുമ്പ് നിലനിന്നിരുന്നവയാണ്. ഇപ്പൊ ഭൗതിക പ്രപഞ്ച സൃഷ്ടിക്ക് ആവശ്യമായ കാരണഭൂതവും ഫലദായകവുമായ ശക്തികൾ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെടുകയാൽ ഭഗവാന്റെ സ്ഥാനം സദാ അതീന്ദ്രിയമാണ്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള കാരണഭൂതവും പിന്നെ ഫലദായകവുമായ ശക്തികള് ഭഗവാനാൽ സൃഷ്ടിക്കപ്പെടുക. അപ്പൊ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എങ്ങനെയാണ്? സദാ അതീന്ദ്രിയനാണ്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ഏശാത്തവനാണ് ഭഗവാൻ. ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. ഭഗവാന്റെ അസ്തിത്വം, രൂപം, പ്രവർത്തികൾ, പരിച്ഛദങ്ങൾ എന്നിവയെല്ലാം ഭൗതിക സൃഷ്ടിക്ക് മുമ്പ് നിലനിരുന്നവയാണ്. അപ്പൊ ഇതൊക്കെ ഭഗവാൻ എന്താണ്? ഭൗതിക സൃഷ്ടിക്ക് മുന്നേ ഭഗവാൻ നിലനിരുന്നിരുന്നു എന്ന് പറയാണ് എല്ലാതും. അപ്പൊ ഭഗവാന്റെ രൂപം, പ്രവർത്തികള്, അസ്തിത്വം, പരിച്ഛദങ്ങൾ ഇതെല്ലാം തന്നെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിക്ക് മുന്നേ തന്നെ നിലനിന്നിരുന്നതാണ്. മായാവാദ സിദ്ധാന്ത ഉപജ്ഞാതാവായ ശ്രീപാദ ശങ്കരാചാര്യർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ അതീന്ദ്രിയ പദവിയെ അദ്ദേഹത്തിന്റെ ഭഗവത്ഗീത വ്യാഖ്യാനങ്ങളിൽ അംഗീകരിക്കുന്നു. അപ്പോ മായാവാദ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ശങ്കരാചാര്യർ, ശ്രീപാദ ശങ്കരാചാര്യര് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ അതീന്ദ്രിയ പദവിയെ ഇങ്ങനെയാണ് പറഞ്ഞത്: ഭഗവാൻ
പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ആരുണ്ടായിരുന്നു? ഭഗവാൻ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ അത് വ്യാഖ്യാനങ്ങളിൽ അംഗീകരിച്ചിട്ടുണ്ട് ആര്? ശ്രീപാദ ശങ്കരാചാര്യർ. ഭഗവാൻ സർവാത്മന സമ്പൂർണനാണ്. ഭഗവാന്റെ ആത്മീയ ഗുണങ്ങൾക്ക് തികച്ചും വ്യത്യസ്തങ്ങളായ ഭൗതിക ലോക ഗുണങ്ങളുമായി യാതൊരു ബന്ധമോ ഇടപാടോ ഇല്ല. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ആത്മീയ ഗുണങ്ങൾ തികച്ചും വ്യത്യസ്തങ്ങളാണ്. ഭഗവാൻ ആത്മീയമായിട്ടുള്ള ഗുണങ്ങള് മറ്റുള്ളതിൽ നിന്ന് ഭൗതികമായിട്ടുള്ള ലോക ഗുണങ്ങളുമായിട്ട് യാതൊരു ബന്ധമോ ഇടപാടോ ഇല്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാൻ സർവാത്മന സമ്പൂർണനാണ്, സ്വതന്ത്രനാണ്. ഭഗവാൻ എന്താ പറയാ, ഈ ഭൗതിക പ്രപഞ്ചം വരുന്നതിന് മുന്നേ തന്നെ ആരുണ്ട്? ഭഗവാൻ ഉണ്ട്. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞത്, ആത്മീയ ഗുണങ്ങള് തികച്ചും വ്യത്യസ്തമാണ്. ഭൗതിക ലോക ഗുണങ്ങളുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല, ഒരു ഇടപാടുമില്ല എന്നിവിടെ പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം. അടുത്തത് എടുക്കാൻ പറ്റുമായിരുന്നു ചിലപ്പോ. ഹരേ കൃഷ്ണ.